Assalamualaikum warahmatullahi wabarakatuh. Bismillah walhamdulillah. Wassalatu wassalamu ala ashraf rasulillah wa ala alihi wa sahbihi al-faizin abadallahu ma ba'd. بلغ الغلا بكماله كسف الدجا بجماله حسنت جميع خصاله صلوا عليه وآله اللهم صل وسلم وبارك عليه يا صاحب الوقت جبهتي تحت نعالكم أعرض بحكم نيابة عنكم آدرني رايا ساداتو كلي پندیدن مارے ശൈഖുന ഷറഫുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി ആമീൻ. ഉസ്താദവർഗളുടെ സ്നേഹികളായി, അൽമദീനയുടെ സഹകാരികളായി ഉസ്താദിൻ്റെ ദുആഇൻ്റെ ഈ സദസ്സിൽ, ഉസ്താദിനു വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഈ സദസ്സിൽ ഉസ്താദവർഗളുടെ ചാര് നാം ഒരുമിച്ച് കൂടിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഉസ്താദ് അവർകളുടെ ദറജ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടുന്ന് അവിടുത്തെ ഖബർ ഷരീഫിൽ നിന്ന് നമ്മുടെ സദസ്സ് കാണുമ്പോൾ സന്തോഷിക്കുന്ന, ആനന്ദിക്കുന്ന ഒരു സദസ്സായി സദസ്സിനെ അല്ലാഹു ഖബൂലാക്കി തരട്ടെ. ഇവിടെ ഒരു പ്രസംഗിക്കേണ്ട വേദിയല്ല, മഹാനായ ശൈഖുനയുടെ ജീവിതത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ അൽമദീന. ഈ ഇരിക്കുന്ന നൂറുകണക്കായ മുതഅല്ലിമീങ്ങളും പണ്ഡിതന്മാരും ഈ മഹത്തായ സ്ഥാപനങ്ങളെല്ലാം മഹാനായ മഞ്ഞനാടി ഉസ്താദിൻ്റെ ഷറഫുൽ ഉലമയുടെ ജീവിതം വഴന്നു പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്. കഥയെഴുതാനും നോവലുകൾ എഴുതാനും വാർത്തകൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പക്ഷേ അത് തൻ്റെ ജീവിതത്തിൽ ഫലിപ്പിച്ച് കാണിക്കാൻ, ജീവിതം കൊണ്ട് അത് അന്വർത്ഥമാക്കി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. മഹാനായ ഷറഫുൽ ഉലമ അല്ലാഹു ദറജ ഏറ്റിക്കൊടുക്കട്ടെ. ഉസ്താദ് അവർകൾ വലിയ പ്രഭാഷകനായി അറിയപ്പെട്ട ഒരാളല്ല, നിറഞ്ഞ ഇൽമുള്ള വലിയ മുദരിസായി ഉലമാക്കൾക്കിടയിൽ മഹത്വമുള്ള അറിയപ്പെട്ട മഹാനാണ്. അതേസമയത്ത് സാധാരണക്കാർക്കിടയിൽ അറിയപ്പെട്ട ഒരു പ്രഭാഷകനല്ല, വലിയ എഴുത്തുകാരനല്ല, വലിയ ചിന്തകനായി അങ്ങനെ അറിയപ്പെട്ട ഒരാളല്ല. മറിച്ച് തൻ്റെ ഇൽമ്, നിറഞ്ഞ ഇൽമ്, ധാരാളം വർഷം ദർസ് നടത്തിയിട്ട് ധാരാളം ആലിമീങ്ങളെ ലോകത്ത് സമ്മാനിച്ചു. ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ സഹോദരങ്ങളെ, 25 വർഷക്കാലം ഈ മഹത്തായ അൽമദീന എന്ന സ്ഥാപനത്തെ, അതിൻ്റെ സ്ഥലമെടുത്ത് വിത്ത് ഇറക്കി അത് മുളപ്പിച്ച് അതിൻ്റെ ഫലങ്ങൾ രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ ഫലങ്ങൾ കായ്ച്ച് പൂത്തു നിൽക്കുന്നത് ജീവിതത്തിൽ തന്നെ കാണാനും അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു അവസരം കൊടുത്തു. 72 വയസ്സ് എന്ന് പറയുന്നത് മാബൈന സിത്തീന വസബഈന എന്ന ഹദീസ് വെച്ച്, അമാറു ഉമ്മത്തി മാബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് 60-70 ഇടയിലുള്ള ആയുസാണ് എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് 72 കൂടുതലാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മെ സാധാരണക്കാരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം 72 വയസ്സ് മരിക്കാനുള്ളൊരു പ്രായമല്ല.
പ്രായമായി എന്ന് പറയാൻ പറ്റുന്നൊരു പ്രായത്തിലേക്ക് എത്തിയിട്ടില്ല. അഭിവന്യരായ ശീഹുന ഇവിടെ ദേർലക്കട്ടെ ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വിധേയായി കിടക്കുന്ന സമയത്ത് സാധുവായ ഞാനും എൻ്റെ കൂടെ മുഹിമ്മാത്തിലെ മുദരിസും അതിൻ്റെ നേതൃത്വവുമായ മൂസ തക്കാഫി കളത്തൂർ, എസ് വൈ എസിൻ്റെ കാസർഗോഡ് ജില്ലാ നേതാക്കന്മാരൊക്കെ ഉസ്താദ് അവരെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഉസ്താദ് മൂസ തക്കാഫിയോട് പ്രത്യേകമായി ചോദിച്ചു, തക്കാഫി തങ്ങൾ എത്ര വയസ്സിലാണ് വഫാത്തായത്? ത്വാഹിറുൽ ലഹ്ദൽ, തങ്ങൾ എത്ര വയസ്സിലാണ് വഫാത്തായത്? ചോദ്യം കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും വല്ലാതെ വിഷമിച്ചുപോയി. മൂസ തക്കാഫിയും വിഷമിച്ചു. ചെറിയ ശബ്ദത്തിൽ പറഞ്ഞു, 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുന എന്ന് പറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ എനിക്കതിനേക്കാൾ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയില്ലേ? ഇതൊക്കെ അള്ളാഹു സ്വീകരിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിഅമത്ത് ചെയ്താൽ, അള്ളാഹു സ്വീകരിച്ചാൽ വലിയ ഭാഗ്യമാണ്, നിങ്ങൾ ദ്വാരക്കണമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, വിട വാങ്ങാൻ വസീയത്ത് തുടങ്ങിയിട്ട് മഹാനവറുകൾ ഈ ലോകത്തേക്ക് നിന്ന് വിട പറയാനുള്ള സൂചനകളെല്ലാം പല സമയങ്ങളിലായി നൽകിയിട്ട് ഒരുക്കത്തോടെ ഈ ഖബറിൽ കിടക്കുന്ന സമയത്ത് ഈ അൽമദീനയും ചുറ്റുഭാഗങ്ങളും താൻ വളർത്തിയെടുത്ത തൻ്റെ സംവിധാനങ്ങളും മുഴുവനും കണ്ട് ആനന്ദിക്കാൻ പറ്റുന്ന നിലക്ക് ഉറച്ചിട്ട് പോയ ആളാണ് മഹാനായ ശൈഖുന. ഷറഫുൽ ഉലമ അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. മഹാനവറുകളുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ നമുക്ക് പകർത്താൻ പലതുമുണ്ട്. ഒരു മനുഷ്യൻ ഞാൻ പറഞ്ഞില്ലേ, വളർന്നു പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, കാണിച്ചു കൊടുക്കാനാണ് പണി. പ്രായമുള്ള സമയത്തും പ്രായം ചെന്ന സമയത്ത് 10-70 വയസ്സ് കഴിഞ്ഞ സമയത്ത് ശാരീരികമായി ക്ഷീണതകളും അവശതകളും നന്നായി ഉണ്ടാകുമ്പോൾ എന്നുമാത്രമല്ല ആരും അറിയാതെ സ്വകാര്യമായി തൻ്റെ ശരീരങ്ങളെ മനുഷ്യന്മാർ പറയാൻ പേടിപ്പെടുത്തുന്ന രോഗം കാർന്നു കാർന്നു തിന്നുമ്പോഴും അതിൻ്റെ അസഹ്യമായ വേദന തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുമ്പോഴും ഉപ്പ് കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ വിലക്കിയപ്പോൾ ഞാൻ ഉസ്താദവർഗളുടെ കൂടെ ഈ അൽമദീനയുടെ സിൽവർ ജൂബിലിയുമായി ബന്ധപ്പെട്ട് 1-2 യാത്രകൾ മഹാനായ കുറത്ത തങ്ങളുടെയും ശൈഖുനയുടെയും കൂടെ യുഎയിലേക്കും അതുപോലെ തന്നെ സയ്യിദ് വായാർ തങ്ങളുടെ കൂടെ ഒമാനിലേക്കും സലാലയിലേക്കും ഒക്കെ ശൈഖുനയുടെ ഖാദിമായി ഈ സ്ഥാപനത്തിൻ്റെ എളിയൊരു പ്രവർത്തകനായി ഉസ്താദവർഗൾ എന്നെ കൂട്ടിയിരുന്നു. ആ യാത്രയിലൊക്കെ എൻ്റെ അനുഭവം പറഞ്ഞ സഹോദരങ്ങളെ, ഉസ്താദവർഗൾക്ക് വർഷങ്ങളായി ഉപ്പിട്ട ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ലിവറിൽ എന്തോ പ്രശ്നം എടുത്തുകൊണ്ട് ഉപ്പിട്ട ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ വിലക്കിയപ്പോൾ അധിക സ്ഥലങ്ങളിലും ഭക്ഷണത്തിൽ നല്ല വലിയ VIP കൾ സദ്യ ഒരുക്കിയാൽ ഞാൻ ഓർക്കുന്നു മഹാനായ ബായാർത്ഥങ്ങളുടെ കൂടെ ശൈഖുനയുടെ കൂടെ ഒമാനിൽ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ, കോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ, നമ്മുടെ ഈ പരിസരത്ത് തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ഭക്ഷണം ഉണ്ടാക്കി, വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി. പക്ഷേ ആ കൂട്ടുകാരൻ ഉപ്പില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഓർമ്മിച്ചില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചു, പക്ഷേ ഉസ്താദവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ആരോടും പരാതിയില്ല, ഒരു പരിഭവമില്ല, ഒരു വിഷമവുമില്ല, ആരോടും നീരസം പ്രകടിപ്പിക്കലില്ല, ഹാദിമ്യങ്ങളോട് ദേഷ്യം പിടിക്കലില്ല. നിങ്ങളെന്തിനാണത് പറയാതിരുന്നത് എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടില്ല. നമുക്ക് സ്വാഭാവികമായ ഒരു സ്ഥലത്ത് പോയാൽ ഭക്ഷണം കയറ്റി കിട്ടിയില്ലെങ്കിൽ ദേഷ്യം പിടിച്ചു പോകും മനുഷ്യന്. ഇല്ല, ഈ സ്ഥാപനം തൻ്റെ സ്വന്തത്തെ പോലെ അല്ല, കുടുംബത്തെക്കാളേറെ, മക്കളെക്കാളേറെ, ഭാര്യമാരെക്കാളേറെ, മക്കളെക്കാളും പേരമക്കളെക്കാളും ഏറെ ഈ അൽമദീനയെയും അൽമദീനയ മക്കളെയും അൽമദീനയിലുള്ള ഉസ്താദുമാരെയും ഈ മണൽ തരികളെയും ഈ കാണുന്ന സമുച്ചയങ്ങളെ മുഴുവനും കൽബുകൊണ്ട് സ്നേഹിച്ച് തൻ്റെ അവസാന ശ്വാസം വരെയും മഹാനായ ശൈഖുന കൊണ്ടു നടന്നത്. ഈ സ്ഥാപനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് മഹാനായ ശൈഖുന അന്ന് വന്നത് ഭക്ഷണം കഴിക്കാതെ, ഉപ്പിട്ട ഭക്ഷണം കഴിക്കാതെ അല്ല, സ്വാദിഷ്ടമായ ഭക്ഷണം തൻ്റെ നാവുകൊണ്ട് വായകൊണ്ട് രുചിക്കാൻ കഴിയാതെ ഒമാനിലേക്ക് വന്നത് ഈ അൽമദീനയിൽ പഠിക്കുന്ന, ഈ അൽമദീനയിൽ സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട മക്കൾക്കും പ്രിയപ്പെട്ട ഉസ്താദുമാർക്കും സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കാനുള്ള കാൻറ്റീൻ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് സുഭിക്ഷമായി ഈ സമുദായത്തിലെ പാവപ്പെട്ടവർക്ക്, ഈ സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക്, യതീമുകൾക്ക്, ഈ പാവപ്പെട്ട ഈ സമുദായത്തിലെ അഗതികൾക്ക്
പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിളുകൾക്ക്, ഖുറാഉകൾക്ക്, പരിശുദ്ധ ദീന് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക്, ശരീഅത്തിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ആലിമീങ്ങൾക്ക് സന്തോഷത്തോടെ ഇസ്സത്തോടെ ഭക്ഷണം കഴിക്കാൻ ഒരു ക്യാൻറ്റീൻ ഉണ്ടാക്കുന്ന ആവശ്യത്തിനാണ് മഹാനായ ഉസൈഹുന അന്ന് ഒമാൻ സന്ദർശനം നടത്തിയത്. കൂടെ ഹാദിമായി ഞാനുണ്ട്, നേതൃത്വമായി ബാഹ്യാർത്ഥങ്ങളുണ്ട്. ആ സമയത്ത് ഉസ്താദവർഗൾക്ക് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞത്, പട്ടിണി കിടന്നിട്ടും പ്രയാസം സഹിച്ചിട്ടും ഒരു സ്ഥലത്തിരുന്നാൽ 5 മിനിറ്റ് ശരിക്ക് പിടിക്കാതെ എഴുന്നേൽക്കാൻ പറ്റില്ല. ആ നിലക്ക് കാലിന് നീര് വന്നിട്ട്, വയറ് നീര് വന്നിട്ട്, ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ പ്രയാസപ്പെട്ടിട്ട് മഹാനവറുകളുടെ ജീവിതത്തിൻ്റെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും അൽമദീന എന്ന മഹത്തായ സ്ഥാപനത്തെയും ഈ സമുദായത്തിൻ്റെ ഉയർന്നെഴുന്നേൽപ്പിനെയും ഈ സമുദായത്തിൻ്റെ നന്മയെയും മനസ്സിൽ കൊണ്ടുവന്ന് മഹാനവറുകൾ ജീവിച്ചിട്ട് കണ്ണടച്ചപ്പോ സഹോദരങ്ങളെ, ആ വലിയ സന്തോഷമാണ് ഈ സമൂഹം മഹാനവറുകളുടെ ജനാസ നിസ്കാരത്തിന് 10,000,000 10,000,000 ലക്ഷക്കണക്കിന് ആളുകൾ ഈ അൽമദീനയുടെ വിശാലമായ ക്യാമ്പസിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലക്ക് വലിയ ജനാവലി ഈ സമൂഹത്തെ സാക്ഷ്യപ്പെടുത്തുന്ന, ഉസ്താദവറുകളുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുന്ന, ബോധ്യപ്പെടുത്തുന്ന, നിങ്ങൾ ഈ സുമ്മത്തിൽ നിങ്ങളാണ് ഈ ദുനിയാവിലെ സാക്ഷികളെന്ന് സുഹാബികളോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ? ആ സാക്ഷിത്വം മഹാനായ സുൽത്താനുൽ ഉലമ, ഇന്ത്യൻ മുസൽമാന്റെ അഭിമാന തേജപുഞ്ചമായ മഹാനായ സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടന്ന, കുറത്തത്വങ്ങളുടെയും സാദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന ആ ജനാസ നിസ്കാരത്തിന് ഈ ക്യാമ്പസിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയ ജനാവലി വന്നത്, മഹാനായ ശൈഖുനയുടെ ജനാസ കണ്ട ആളുകൾ 10,000 പൊട്ടിക്കരഞ്ഞത് മഹാനായ ഉസ്താദവർഗളുടെ ജീവിതത്തിന്റെ അടയാളപ്പെടുത്തലാണ്. സഹോദരങ്ങളെ, ഞാൻ ദുർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ പോറ്റാൻ പരിശ്രമിക്കുന്നവരാണ്, പെടാപ്പാടുപെടുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്. ഈ അൽമദീന, കർണാടകയിലെ മർക്കസ് എന്ന് പറയുന്ന ഈ അൽമദീന വർഷങ്ങളായി മറ്റൊരാളും ശ്രദ്ധിക്കാത്ത ഭാഗമാണ്. മഹാനായ ഉസ്താദവർഗൾ കൈവച്ച, ഉസ്താദവർഗൾ തുടങ്ങിയ സംരംഭമാണ് സമൂഹ വിവാഹം. എത്രയോ പെൺകുട്ടികൾ മഹാനായ ശൈഖുനയുടെ കൂടെ ഈ സിൽവർ ജൂബിലിയുടെ ഭാഗമായി മഹാനായ കുറത്തങ്ങളുടെ നേതൃത്വത്തിൽ, ഉസ്താദവർഗളുടെ നേതൃത്വത്തിൽ സാധുവായി ഉയിൽ പോയി എന്ന് പറഞ്ഞില്ലേ? ആ പോയതിൻ്റെ ലക്ഷ്യം 3 പരിപാടികൾ പങ്കെടുത്ത് ക്ഷീണമുള്ള സമയത്തും ഉസ്താദ് സംസാരിച്ചത്, ഇവിടെ നടക്കുന്ന സിൽവർ ജൂബിലിയുടെ ഭാഗമായി 25 പെൺകുട്ടികളെ കെട്ടിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരുന്നു. 500-ലേറെ പാവപ്പെട്ട പെൺകുട്ടികളെയാണ് കുടുംബജീവിതത്തിലേക്ക് മഹാനായ ശൈഖുന കൈപിടിച്ചുയർത്തിയത്. തൻ്റെ മക്കളെയല്ല, കുടുംബത്തെയല്ല, അവരെക്കാൾ കൂടുതൽ ഈ സമൂഹത്തിലെ 500-ലേറെ പാവപ്പെട്ട പെൺകുട്ടികളെ കുടുംബത്തിലേക്ക്, കുടുംബിനിയായി കൈപിടിച്ചുയർത്താൻ ഭർത്താക്കന്മാരെ എടുത്തുകൊടുത്ത് അവരുടെ സന്തോഷം കണ്ട്, അവരുടെ സന്തോഷം കണ്ട് തനിക്കൊന്ന് നിർവൃതി അടയാൻ, ഒരു ഹംദ് പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഇൽമു കൊണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന തൻ്റെ ആയുസ് കൊണ്ട് ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ നടത്തി. ഞാൻ പറയട്ടെ, ആനായ ശൈഖുന ഷറഫുൽ ഉലമ ഉസ്താദവർഗൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് നിന്റെ ആയുസ് കൊണ്ട് നീ എന്ത് ചെയ്തുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു രംഗമില്ലേ സഹോദര? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ലാ തസൂല ഖദമ ബിൻ ആദമ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഖംസ്, 5 കാര്യങ്ങൾ അന്വേഷിക്കാതെ ഒരാളെ കാലും അനക്കാൻ പറ്റൂല എന്നും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹ്ശറയുടെ ഗൗരവത്തെ പറ്റി പറഞ്ഞില്ലയോ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൽ ഒന്നാമതായി തങ്ങൾ പറഞ്ഞത് عن عمره فيما فنى അവന്റെ ആയുസ് എന്തിനു ചെലവാക്കി എന്ന് ചോദിക്കുമെന്നാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഉലമാ മുഴുവനും ബറക്കത്തുള്ളവരാണ്. ജീവിച്ചിരിക്കുന്ന ഉലമാ ഇനല്ലാഹു ആഫിയത്തുള്ള ദീർഘ ആയുസ് കൊടുക്കട്ടെ, വഫാത്തായിപ്പോയവരുടെ ദറജ അല്ലാഹ് വർദ്ധിപ്പിക്കട്ടെ. ആദരണീയരായ ഷറഫുൽ ഉലമയോട് നാളെ ആഖിറത്തിലെത്തിയിട്ട് നിങ്ങൾ ആയുസ് എന്തിനാണ് നിങ്ങൾ ചെലവാക്കിയത് എന്ന് മഹാനായ ഷറഫുൽ ഉലമയോട് ചോദിച്ചാൽ മഹാനായ ഷറഫുൽ ഉലമക്ക് അള്ളാഹുവിനോട് പറയാൻ കഴിയും, ഈ കാണുന്ന 100,000,000 തലപ്പാവുധാരികൾ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ വർക്ക് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഖതീബുമാർ, മുദരിസുമാർ, വലിയ വലിയ ഉസ്താദുമാര്, മുഅല്ലിമീങ്ങൾ എത്രയാണ് ഈ സമുദായത്തിൽ മഹാനായ ഷറഫുൽ ഉലമയുടെ നാവിൽ നിന്ന് ഇൽമു പഠിച്ചിട്ട് ലോകത്തേക്ക്
ഇസ്ലാമിക ദൈവത്തിന് വേണ്ടി ഇറങ്ങിയത് അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ സമൂഹത്തിൽ പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ എത്രയാണ് മഹാനവറുകൾ പരിശ്രമിച്ചത്. ആ മഹാനായ ഷറഫുൽ ഉലമയുടെ ജീവിതത്തിൽ കാണുന്ന ഈ വലിയ സന്തോഷം മഹാനവറുകൾക്ക് നാളെ പറയാൻ പറ്റും. അല്ലാഹ നീ തന്ന ആയുസ് എത്രയോ വർഷം, മഞ്ഞനാടി എന്ന് പറയുന്ന പ്രദേശത്തിന് മുമ്പ് ധാരാളം വർഷങ്ങൾ ഉണ്ടാകാം. ധാരാളം മഹാന്മാർ ദർശനം നടത്തിയ വലിയ വലിയ സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഞ്ഞനാടി ഈ നാട്ടിലെ സാദാത്യങ്ങളുടെ ദറജ അല്ല വർദ്ധിപ്പിച്ചവരെ പൊരുത്തമല്ല നമുക്ക് നൽകട്ടെ. മഹാനായ വലിയ മഞ്ഞനാടി ഉസ്താദിന്റെ ദറജ അല്ല വർദ്ധിപ്പിക്കട്ടെ. ആ മഞ്ഞനാടി ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ ദർശനം നടത്തിയ പള്ളിയിൽ 10-23 വർഷക്കാലം അല്ലാഹുവിന്റെ ദീനന് ഞാൻ സേവനം ചെയ്തു. അല്ലാ ആ നാടിൽ ഒരു ദീനി ചിഹ്നം ആവശ്യമാണെന്ന നിലക്ക് അല്ല മറ്റൊരടയാളപ്പെടുത്തൽ ആവശ്യമാണെന്ന നിലക്ക് എനിക്ക് തോന്നിയപ്പോ മഹാന്മാരുമായി മുശാവറ ചെയ്ത് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇന്നൽ ഈമാന ലയഗ്രിസു ഇലൽ മദീന കമാ തഗ്രിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ, പാമ്പ് മാളത്തിലേക്ക് മടങ്ങുന്ന പോലെ ഈമാന് മദീനയിലേക്ക് മടങ്ങുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ. ആ പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തു നിന്ന് ഞാൻ എന്റെ സ്ഥാപനത്തിന് മനസ്സിൽ കണ്ട പേര് വെച്ച് അൽ മദീന. ഈ അൽ മദീനയിലേക്ക് വരുമ്പോ റസൂലുള്ളാഹിന്റെ മദഹ് ചൊല്ലാതെ ഒരാൾക്ക് കയറി വരാൻ കഴിയൂല. ഉസ്താദ് അവർക്കളുടെ റൂമിന്റെ ചാരത്തെത്തിയാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറെ മുബാറക്കിന്റെ ഫോട്ടോ കാണാതെ ഒരാൾക്ക് അവിടെ ഇരിക്കാൻ കഴിയൂല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് ചൊല്ലുമ്പോ കരയാത്ത ഉസ്താദ് അവർക്കളെ കാണാത്തവരില്ല. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ അല്ലാഹുവിന്റെ പരിശുദ്ധമായ കോടതിയില് നിങ്ങൾ ആയുസ്സെന്തിന് ചെലവാക്കി എന്ന് ചോദിച്ചാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹറമായി പ്രഖ്യാപിച്ച അൽ മദീനത്തുൽ മുനവ്വറ, ആ അൽ മദീന എന്ന പേര് വെച്ചിട്ട് ഞാൻ എന്റെ സ്ഥാപനത്തില് ഊണും ഉറക്കവും ഒഴിച്ച റബ്ബേ എന്റെ ശരീരം എന്റെ ലിവർ ക്യാൻസർ പിടിച്ച് അർബുദം ബാധിച്ചിട്ട് ശരിയായ നിലക്ക് ഭക്ഷണമില്ലാതെ വിശ്രമമില്ലാതെ ഉറക്കില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് രോഗം ബാധിച്ച് പ്രയാസപ്പെട്ട് വേദനക്കുന്ന സമയത്ത് ഒരു സമൂഹത്തിൽ ഒരാളോടും പരാതി പറയാതെ ഒരു ഡോക്ടർ അടുത്ത് പോയി കാര്യമായി ചികിത്സിക്കാൻ നിൽക്കാതെ രോഗമുള്ളിൽ നിന്ന് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരുന്ന സമയത്തും എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്നിട്ട് ഞാൻ അധ്വാനിച്ചിട്ടുണ്ട്. അല്ലാ അവസാനത്തെ റമദാനു ശരീഫിലെ 30 നോമ്പും അല്ലാഹുവേ നിനക്ക് വേണ്ടി സന്തോഷത്തോടെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഡോക്ടർമാർ അതിനു മുമ്പ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ നോമ്പോടെ മരിക്കുകയാണെങ്കിൽ അതാണ് ഖൈറു എന്ന് പറഞ്ഞിട്ട് നോമ്പ് മുഴുവനും സന്തോഷത്തോടെ എടുത്തിട്ട് അതിനുശേഷമാണ് മറ്റുള്ളവരുടെ തൻ്റെ സ്നേഹികളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാനൊരു ചികിത്സക്ക് പോയത്. അല്ലാഹുവേ ആ കിടന്ന കുറച്ച് ദിവസങ്ങളല്ലാതെ വഫാത്താകുന്ന സമയത്ത് ഒരൽപ്പം ക്ഷീണം നന്നായി ബാധിച്ച സമയത്ത് നാവ് കൊണ്ട് ചലിക്കാൻ പറ്റുന്ന സമയത്ത് ആവശ്യമുള്ള വസീയത്ത് മുഴുവനും കുടുംബക്കാരോട് പറഞ്ഞു വെച്ച് മഹാന്മാരായ ഉലമായിനോടും സാദാത്യങ്ങളോടും ഈ സ്ഥാപനത്തിൻ്റെയും മറ്റു സമൂഹത്തിൻ്റെയും അവസ്ഥകളെ മുഴുവനും വരച്ച് കാണിച്ച് വസീയത്ത് ചെയ്ത് അവസാനം എൻ്റെ സംസാരം മുഴുവനും അല്ലാഹുവേ നിന്റെ ഇസ്മുകളായിരുന്നു അല്ലാ, അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയായിരുന്നു അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മക്കള്, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ, എൻ്റെ അൽമദീനയുടെ പ്രിയപ്പെട്ട മക്കളും ഉസ്താദുമാരും എൻ്റെ സ്നേഹികളും എൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് ബുറുദ ചൊല്ലുന്ന സമയത്ത് ഖുർആൻ ഓതുന്ന സമയത്ത് ഞാൻ നിന്റെ അടുക്കലേക്ക് വന്നവനാണല്ലാ എന്ന് മഹാനായ ഷറഫുൽ ഉലമ ഉസ്താദ് അവർക്ക് നാളെ ആഖിറത്തിൽ പറയാൻ കഴിയും. അത് തീർച്ചയാണ് ഇൻഷാഅല്ലാഹ്. അത് കാണാനും ആ മഹാനവറുകളുടെ പിന്നിൽ, ആ മഹാന്മാരെ പോലെയുള്ള മഹാന്മാരുടെ പിന്നിൽ ഞങ്ങളും അവർക്ക് സപ്പോർട്ടായി സഹകരണമായി ആ മഹാന്മാരുടെ ചെരുപ്പെടുത്തവരുടെ കൈപിടിച്ച് അവർക്ക് വേണ്ട ഹുദുമത്ത് ചെയ്ത് ഞങ്ങളും കൂടെ ഉണ്ടായിരുന്നു അല്ലാ എന്നവിടെ പറയാൻ നമുക്ക് കഴിയണം. അല്ലാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. ആ മഹാനവർകൾ ഇട്ടേച്ച് പോയ ഈ അൽമദീനയെ സ്നേഹിക്കലാണ് ഇനി ഉസ്താദ് അവർക്ക് നമുക്ക് കൊടുക്കാനുള്ള സന്തോഷം. ഉസ്താദ് അവർകളെ സന്തോഷിപ്പിക്കൽ ഈ അൽമദീനയെ നാം ഏറ്റെടുക്കലാണ്, ഹൃദയം കൊണ്ട് ഏറ്റെടുക്കലാണ്, അൽമദീനയുടെ മക്കളെ ഏറ്റെടുക്കലാണ്, അൽമദീനയുടെ വിദ്യാർത്ഥികളെ ഏറ്റെടുക്കലാണ്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നമ്മൾ അൽമദീനയെ എത്ര സ്നേഹിക്കുന്നുവോ അത്രയും ഉസ്താദ് അവർക്കളുടെ കൽബിൽ സന്തോഷം ഉണ്ടാകും. അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കും അള്ളാഹുവിനോട് പറയാൻ കഴിയണം, പഠിച്ചവനെ വലിയ വലിയ ഉലമാക്കൾ നിന്റെ ദീനിന് വേണ്ടി ഹുദുമത്ത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല അള്ളാ. ആ മഹാന്മാരെ കണ്ടു പഠിച്ച് അവരുടെ ഹുദുമത്തിൽ ഞങ്ങൾ ആയുസ് ചെലവാക്കിയല്ലോ എന്ന് നാളെ അള്ളാഹുവിനോട് പറയാൻ കഴിയണം. അള്ളാഹു മാരകമായ രോഗങ്ങളെ തൊട്ട് നമുക്കും കുടുംബത്തിനും കൂട്ടുകാർക്കും സമൂഹത്തിനും ഉലമായിനും നമ്മുടെ സ്നേഹികൾക്കും അൽമദീനയുടെ സഹകാരികൾക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും അള്ളാഹു കാവലും ഹിഫ്ളും നൽകട്ടെ. സ്ഥാപനങ്ങളെയും എല്ലാ സംരംഭങ്ങളെയും അള്ളാഹു വളർത്തി തരട്ടെ. മഹാനായ ഉസ്താദവർഗളുടെ കൂടെ, മഹാന്മാരുടെ കൂടെ, സയ്യിദ് മദനീ തങ്ങളുടെ കൂടെ, മഹാന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഉസ്താദവർഗൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ എത്ര സ്ഥലങ്ങളിൽ, എത്ര സ്ഥലങ്ങളിൽ ഖത്മുൽ ഖുർആൻ, എത്ര സ്ഥലങ്ങളിൽ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു യാസീൻ, മറ്റ് സൂറത്തുകൾ, തഹ്ലീലുകൾ, ബായാറു മുജമ്മഇന്റെ, ബായാറു സ്വലാത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പായ സല്ലു അലൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹത്തായ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചെറിയ വോയിസ് വിട്ടപ്പോ, മഹത്തായ ഈ പരിപാടിക്ക് മുമ്പ് ഒരാഴ്ച, ഈ ഒരാഴ്ചക്കുള്ളിൽ സ്വലാത്ത് ചൊല്ലി ഉസ്താദവർഗൾക്ക് സമർപ്പിക്കണം, കാരണം ഉസ്താദവർഗൾ വലിയ ആഷിഖുർ റസൂലായിരുന്നു. അതുകൊണ്ട് എത്രയോ ആളുകൾ ദിക്റു ചൊല്ലി, ലക്ഷക്കണക്കിന് ദിക്റു ചൊല്ലുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ സല്ലു അലൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ഹദിയയായി മഹാനായ ശൈഖുനയുടെ ഹളറത്തിലേക്ക് ഒരൽപ്പം സ്വലാത്ത് ചൊല്ലണമെന്ന് സാദാത്തിങ്ങളോടും ഉസ്താദുമാരോടും പ്രിയപ്പെട്ട എസ് എസ് എഫിൻ്റെ എസ് വി എസിൻ്റെ കൂട്ടുകാരോടും ആ ഗ്രൂപ്പിൽ സല്ലു അലൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹത്തായ വാട്സപ്പ് ഗ്രൂപ്പ് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാഹ് ഇന്നലെ രാത്രി ചൊല്ലിയ കൂട്ടുകാരൊക്കെ അറിഞ്ഞു പറഞ്ഞയച്ചു നോക്കുമ്പോൾ 14,61,313 സ്വലാത്ത്, 14,61,313 സ്വലാത്ത് ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മാത്രം ഈ മഹാനായ ശൈഖുനക്കിടെ വേണ്ടി, മഹാനവർക്ക് വേണ്ടി ഹദിയ ചെയ്യാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ആഷിഖീങ്ങൾ, ഉസ്താദവർഗളുടെ സ്നേഹികൾ ചൊല്ലിപ്പോയി. എൻ്റെ ദർസിലെ വിദ്യാർത്ഥികൾ 100,000 ദിക്റു ചൊല്ലി. അങ്ങനെ എത്രയോ ദർസിലെ വിദ്യാർത്ഥികൾ, എത്രയോ കോളേജിലുള്ള വിദ്യാർത്ഥികൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ ധാരാളം ചൊല്ലിയത് ഇവിടെ ദുആ ചെയ്യും. അഭിവന്ദ്യരായ കുറത്ത് തങ്ങൾ ദുആ ചെയ്യും. തങ്ങൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ. കൂടിപ്പോയ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.